വി ആർ ആൾമോസ്റ്റ് ദർ. ഇത് നമ്മൾ എത്താനായി. ഇതാണ് ഗൈസ് മൗണ്ടെയിൻ പാർക്ക്. ഇതിൻ്റെ മേലേക്ക് 2 ആൾക്കാർ ഇരിക്കുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം നമ്മളിത് അവിടെ എത്താനായി. പൂച്ച നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. നമ്മൾ തളരുണ്ട്. പക്ഷേ നമ്മൾ പൂച്ചനിട്ട് കഴിഞ്ഞാൽ താഴെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വഴിക്കല്ല പൂച്ച പോണത്. പൂച്ച തലങ്ങും വിലങ്ങും പോവുകയാണ്. അപ്പം നമുക്ക് ഇങ്ങനെ എടുക്കാം. തലങ്ങും വിലങ്ങും എന്നുള്ള വേർഡ് നിങ്ങൾ യൂസ് ചെയ്യാറില്ലേ? ഇല്ലേ ഗൈസ്? ഇവിടെ മെല്ലെ സംസാരിക്കാൻ പാടുള്ളൂ. കാരണം രാത്രി ആയതുകൊണ്ട് സൗണ്ട് നല്ല എക്കോ അടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മെല്ലെ സംസാരിക്കാൻ പാടുള്ളൂ.